അവൻ്റെ ഒരു കൈ ഫുള്ള് വൈറ്റ്, ഒരു കൈ ഒരു റെഡും ബ്ലാക്കും കൂടെ ചേർന്ന് അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പ്. അപ്പോൾ ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ തുടക്കത്തിൽ വീഡിയോ തുടങ്ങിയപ്പോൾ കണ്ടില്ലേ, അത്രയും ഐറ്റംസ്, ഒരു മൂന്നാല് ഗപ്പീസിൻ്റെ അപ്ഡേഷൻസ്, അതുപോലെ ക്രേഫിഷിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ഫാൻസി വേൾഡിൽ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയും. അതുപോലെ ഈ ചാനലിനകത്ത് ഞാൻ എനിക്ക് എങ്ങനെയാണ് എളുപ്പം ആ രീതിയിൽ അങ്ങ് സംസാരിക്കുക, അതാണ് നമ്മുടെ തീരുമാനം എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഫാൻസി വേൾഡിൽ നമ്മൾ ചോദിച്ചു ഏത് രീതിയിൽ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു മലപ്പുറം രീതി മതിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് ചാനലുണ്ടല്ലോ, ഒന്ന് നമുക്ക് ഇങ്ങനെയാക്കാം, ഒന്ന് മറ്റേ ചാനൽ നമുക്ക് അങ്ങനെയാക്കാം, പോരെ, അതാകുമ്പോൾ പ്രശ്നമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഈ കാണുന്ന നമ്മുടെ സിൽവറാഡോ സിസർ ടൈൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറേ മുമ്പ് ബ്രൂഡ് കീപ്പ് ചെയ്തിരുന്നതാണ്. 14 ഫീമെയിലും 4 മെയിലുമായിട്ട് നമ്മൾ ബ്രൂഡ് കീപ്പ് ചെയ്തിരുന്നു. ഇതിനകത്ത് നിന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവർ നല്ല തറവാട്ടപ്പെട്ട ഐറ്റംസാണ്, കുഞ്ഞുങ്ങളൊന്നും തിന്നുന്നില്ല, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്. മാത്രമല്ല ഇവരെ അധികം വൈകാതെ തന്നെ നമുക്ക് സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പറ്റ പുടുത്തം വിടും, കാരണം അത്രയും ഉണ്ട് ഇവിടെ. അടിയിൽ കാണുന്നത് ക്രേഫിഷിൻ്റെ ബ്ലൂ ആട്ടോ, ക്രേഫിഷിൻ്റെ ബ്ലൂവിനെ ഞാൻ ഒരു ജോഡി ഇതിലിട്ടിട്ടുണ്ട്. കാരണം ഒരുമിച്ചിട്ടാൽ അലാക്കിൻ്റെ അവലും കഞ്ഞിയും കടിയും പൊടിയും കൂടിയിട്ട് ഹിമാറുകൾ മൊത്തം ചാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലൊരു ജോഡി കൊണ്ടുവന്നിട്ടുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ കാണുന്ന സിൽവറാഡോ സിസർ ടൈലിൻ്റെ കുട്ടികളെന്ന് പറയുന്നത് പിന്നെ വളരെ ചെറുത്, ചെറുത് പറഞ്ഞാലൊരു 3-4 ബാച്ച് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മുമ്പുള്ള 4 ബാച്ചുകൾ 4 ടാങ്കുകളിലായിട്ടുണ്ട്. ഏകദേശം 3000 കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ സിൽവറാഡോ സിസർ ടൈലിൻ്റെ. അതിൽ ഒരു 1000 പീസ് വിൽപ്പനക്കായതാണ്. അപ്പോൾ നമുക്ക് ഇവരെ പിന്നെ കൂടുതൽ നിർത്താൻ പറ്റില്ല, കണ്ടോ ഈ ഒരു സൈസ് ഉള്ളത് ഏകദേശം 1000 പീസ് ഉണ്ട്. അപ്പോൾ ഇവരെങ്ങനെ നിർത്തിക്കഴിഞ്ഞാലേ 8 പണി കിട്ടും. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമുണ്ട്, പ്രതിരോധശേഷി ഉണ്ട്, കുഞ്ഞുങ്ങളെയൊന്നും പിടിക്കില്ല. അതിലൊക്കെ അവന്മാർ നല്ല ഡീസൻ്റ്, നല്ല അടിപൊളിയാണ്. പിന്നെ ഗ്ലാസ്സിലിട്ട് കഴിഞ്ഞാൽ നല്ല ഒടുക്കത്തെ മൊഞ്ചാണ്. ഇപ്പോൾ കണ്ടത് നിങ്ങൾ ഗ്ലാസ് ടാങ്കിലിട്ട് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കിടുക്കാച്ച് സാധനമാണ്. പക്ഷേ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാങ്കില്ലാത്ത അവസ്ഥയിൽ നമ്മൾ ഇവരെങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പം തന്നെ 4 ടാങ്കിൽ കുട്ടികളായി. ആ 4 ടാങ്കിൽ തന്നെ എത്രയോ കുട്ടികൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിനകത്ത് നിന്ന് കളർ ചേഞ്ച് ഉള്ളത് വരുന്നില്ല. സാധാരണ ഗപ്പീസിലൊക്കെ കളർ ചേഞ്ച് ഉള്ളത് വരാറുണ്ട്, ഏകദേശം ഒരു 30% അല്ലെങ്കിൽ ഒരു 10% എന്തായാലും വരും. ഇതിനകത്ത് നിന്ന് വളരെ കുറച്ച്, 100 പീസൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു 3 പീസ് അല്ലെങ്കിൽ 2 പീസ് അത്രയൊക്കെ വരുന്നുള്ളൂ. കളർ ചേഞ്ച് അല്ലാതെ ഈ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ സിൽവറാഡോ കളർ, അത് കുറച്ച് കുറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്, വേറൊരു പ്രശ്നമില്ല. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ആവശ്യമില്ലാതെ എന്തായാലും പുറത്തിറങ്ങണ്ട. ഞാൻ റേഷൻ കടയിൽ കിറ്റ് വാങ്ങാൻ പോയതാണ്. ഞാൻ ഉമ്മാനോട് കുറേ പറഞ്ഞു പോണില്ല പോണില്ല എന്ന് പറഞ്ഞിട്ട് തള്ളി പറഞ്ഞയച്ചതാണ്. റോട്ടുമ്മ കയറി കുറച്ചിങ്ങനെ എത്തിയത് ഓർമ്മയുണ്ട്, വേറൊന്നും ഓർമ്മയില്ല. പോലീസുകാരിങ്ങനെ വരുന്നുണ്ട്, പിന്നെ ഒന്നും നോക്കിയില്ല, ഇടം വല നോക്കാതെ മണ്ടി കഴിച്ചിലായി, പാടം പറമ്പും ആകെ മണ്ടി, അവസാനം പെരയിലെത്തിക്കണ്. അപ്പോൾ ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓലെ ഡ്യൂട്ടിയാണ്. ഞാൻ റേഷൻ കടയിലേക്കാണ് പോയിരുന്നത്. എന്നാലും പിന്നെ എന്താപ്പോൾ ചെയ്യുക, സത്യപ്രതിജ്ഞക്കാന്ന് പറഞ്ഞ് പോയാൽ മതിയായിരുന്നു, ഞാനപ്പോൾ അത് ഓർത്തില്ല. അപ്പോൾ കാലിനൊക്കെ ഭയങ്കര വേദനയുണ്ട്. പറയാനുള്ളത് ആവശ്യമില്ലാതെ പുറത്തിറങ്ങണ്ട, പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള ആളുകളോടാണ് പറയാനുള്ളത്. മലപ്പുറം പിന്നെ ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. കലോത്സവത്തിൽ കപ്പടിക്കണ വരി ഓരോ ദിവസം 4000-5000 കേസുകളാണ്. എന്ത് ചെയ്യുമെന്നറിയില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാട്ടോ, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ കാണുന്ന ഐറ്റംസാണ്. ഇത് നമ്മുടെ ഷാർക്ക് ഡോർസൽ, ഷാർക്ക് ഡോർസൽ മറ്റേ ചില്ലി റെഡിൻ്റെ ഷാർക്ക് ഡോർസൽ ഉണ്ടല്ലോ, അതാണ് ഐറ്റം. അപ്പോൾ ഇത് കൊടുക്കാനായിട്ടുണ്ടോ എന്ന് കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു. ഒരു 20 ജോഡിക്കടുത്തുണ്ട്, അധികമൊന്നും ഞാൻ ബ്രീഡ് ചെയ്യാറില്ല ഇപ്പോൾ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വാട്സപ്പ് ഇപ്പോൾ ആക്റ്റീവ് ആയിരിക്കില്ല. എന്നാണോ ലോക്ക്ഡൗൺ മാറി കൊറിയർ ഓഫീസ് തുറക്കുന്നത്, അതുവരെ വാട്സപ്പിൽ യാതൊരുവിധ സൗകര്യവും ലഭ്യമായിരിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാൾക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കും കൊടുക്കേണ്ടി വരും, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു ദിവസം തന്നെ 100 മെസ്സേജ് മിനിമം വരും. അപ്പോൾ ഈ എല്ലാ ആളുകൾക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, കാരണം ഒരാവശ്യമില്ലാത്ത റിപ്ലൈ കൊടുക്കലാവുമല്ലോ. ഒന്നാമത് അവർ ചോദിക്കുന്നത് ഗപ്പി വേണം അല്ലെങ്കിൽ ക്രേഫിഷ് വേണമെന്നായിരിക്കും, അത് രണ്ടും കൊറിയർ ഇല്ലാതെ കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്നാണോ കൊറിയർ ആക്റ്റീവ് ആകുന്നത് അതുവരെ വാട്സപ്പ് സൗകര്യം ഉണ്ടാവില്ല, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പിന്നെ വേറെ ഒന്നും പറയാനില്ല, കാരണം ഒരുത്തൻ കമൻറ്റ് ഇട്ടേക്കണേ വാട്സപ്പിൽ റിപ്ലൈ ഇല്ല അൺസബ്സ്ക്രൈബ് ചെയ്യാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പുകഞ്ഞ കൊള്ളി പുറത്ത്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ പോയി എന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവനാണ് നമ്മുടെ സബ്സ്ക്രൈബർ, അല്ലാതെ അവന് വേണ്ട നിലപാടിനോട് ഞാൻ യോജിക്കുന്നില്ലെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല, പോട്ടേ പുല്ല്, അത്രയേ ഉള്ളൂ. ഇത് നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ
ന്യൂ ലൈനേജ് ആണ്. ഇവരുടെ ടാങ്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തൊഴിലുറപ്പുകാരെ ഓർമ്മ വരിക. ഫുള്ള് ഫീമെയിൽസ്, ഒരു 10-12 മെയിലും 30-40 ഫീമെയിലും, എല്ലാ ബാച്ചിലും അത് തന്നെ. ഈ പ്ലാറ്റിനം റെഡ് ന്യൂ ലൈനേജിൻ്റെ അവസ്ഥ എൻ്റെ കയ്യിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ, എല്ലാവർക്കും ഇങ്ങനെ ആവണമെന്നില്ല. റിബൺ ലൈനേജ് ആണെങ്കിലും ഇങ്ങനെ തന്നെ, നോൺ റിബൺ ലൈനേജ് ആണെങ്കിലും ഇങ്ങനെ. എന്നിട്ട് ഞാൻ ചില ആളുകൾക്ക് കൊടുക്കുമ്പോൾ 3 ഫീമെയിൽ ഒരു മെയിലും കൊടുക്കും, എന്നിട്ട് ഒരു 200 രൂപ 250 രൂപ കുറച്ചും കൊടുക്കും. അപ്പോൾ അവർക്കും നല്ലൊരു കാര്യമാണ്, അവർക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ കിട്ടാനും നല്ല രീതിയിൽ ഫീമെയിലുകൾ ഉണ്ടാവും, എനിക്കും തന്നെ പിന്നെ മെയിലുകൾ അധികം സെയിലാവാതെ കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ ഓവറായിട്ട് സെയിൽ ചെയ്യുക എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കാറില്ല. എനിക്ക് എൻ്റെ കുറച്ച് സന്തോഷമുണ്ട്. ചില ഗപ്പികൾ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമുണ്ടാവും, അവരെ ഞാനിങ്ങനെ നിർത്തും, അത്രേ ഉള്ളൂ. ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇതൊക്കെ ചോദിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ഓൺലൈനിൽ നിന്ന് കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ട്, പക്ഷേ ഞാനങ്ങനെ ഇപ്പോൾ അങ്ങനെ ഓൺലൈനിൽ കയറാറില്ല. പിന്നെ പൈസ പൈസ എന്ന് വിചാരിച്ച് അതിൻ്റെ പിറകെ പോകാറില്ല. എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇതുമായിട്ട് തന്നെ ചിലവാക്കാറുണ്ട്. അതാണ് എൻ്റെ ഒരു സ്വഭാവം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചായിട്ട് സ്നേഹമില്ല കേട്ടോ, സ്നേഹം വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ വീഡിയോ പിന്നെ കൃഷി കൊയ്ത്ത് കഴിഞ്ഞാൽ പാടം പോലെ ആയിട്ടുണ്ട്. 5000 വ്യൂസ്, 4000 വ്യൂസ്. നിങ്ങൾ തീരെ കണ്ണച്ചോരല്ലാത്തവരായി മാറരുത്. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ, കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോക്കൊക്കെ കമൻ്റ് ഇട്ട് കൂട്ടിക്കോ. ഒരാളുണ്ട് മുമ്പത്തെ വീഡിയോ കൊണ്ട് ഒരുത്ത 4-5 കമൻ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ബ്രോ പറഞ്ഞതുകൊണ്ട് കമൻറ്റ് ചെയ്താന്ന് പറഞ്ഞിട്ട്. എത്ര ചെയ്ത മുത്ത ഒന്നും നോക്കണ്ട, നമ്മളെ തന്നെ ചേട്ടനല്ലേ പറയണേ, നിരത്തി കമൻറ്റ് ചെയ്തോ, വേറൊന്നും പറയാനില്ല. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്രേഫിഷിൻ്റെ വീഡിയോ ചെയ്തിരുന്നല്ലോ മുമ്പ്, ഒരു ഗോൾഡൻ പർപ്പിളിന് പേര് വേണമെന്ന് പറഞ്ഞിട്ട്. അതിൽ ഭയങ്കര ടെസ്റ്റ് ഉണ്ട്. അതിൽ 1-2 ആളുകൾ, രമേശ്, അതുപോലെ മൻസൂർ, ക്രേഫിഷിൻ്റെ പേരേ, അപ്പോൾ അവർക്ക് വിരോധമുള്ള ആളുകളുടെ പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ പറ്റിയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, ആർക്കാണ് നമ്മൾ ഒരു ജോഡി ഗപ്പി കൊടുക്കുന്നതെന്നുള്ളത്. രണ്ട് പേർക്ക് കൊടുക്കും, ഒന്ന് നല്ല ഭംഗിയുള്ള പേരിട്ട ആൾക്കും, ഒന്ന് കൂടുതൽ ലൈക്ക് കിട്ടിയ പേരുള്ള ആർക്കും നമ്മൾ ഗപ്പി കൊടുക്കും. രണ്ട് ജോഡി നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ കൊറിയർ തുടങ്ങുമ്പോൾ. അതൊക്കെ തന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ലൈക്കും കമൻറ്റും വേണം, അക്കാര്യത്തിലൊരു അപ്പീലും ഇല്ല. ഇത് നമ്മുടെ റെഡ് ഗോസ്റ്റ് ക്രേഫിഷാണ് കേട്ടോ. ഇതിനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ നമ്മുടെ സിൽവറാഡോ സിസർ ടൈലിനെ പറ്റിയിട്ടുള്ള വീഡിയോ കണ്ടു. അവരുടെ ടാങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന ഐറ്റം ഇതാണ്, ക്രേഫിഷ് എന്ന് ഗോസ്റ്റ് ടൈപ്പ്. ഇതാണ് മെയിൽ കണ്ടോ, ഇവൻ്റെ ഒരു കൈ കണ്ടോ, കടിക്കാനുള്ള സാധ്യത ഉണ്ട്, ഇല്ല. ഇവൻ്റെ ഒരു കൈ ഫുള്ള് വൈറ്റ്, ഒരു കൈ ഒരു റെഡും ബ്ലാക്കും കൂടി ചേർന്ന് അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്. അതുപോലെ തന്നെ ബോഡിയിൽ കൂടുതലായിട്ടൊരു പിന്നെ ഡാർക്ക് റെഡാണ് കണ്ടോ. ഇതങ്ങനെയല്ല, ഇത് വേറൊരു കളർ. ഈ ഫീമെയിൽ ഈ ഗോസ്റ്റിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്, ഒരു ഫിക്സഡ് കളർ അല്ലെങ്കിൽ ഒരു ഫിക്സഡ് പാറ്റേൺ എന്നൊന്നും ഉണ്ടാവില്ല. പാറ്റേൺ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഇത് ഫീമെയിലിൻ്റെ രണ്ട് കൈയും ഒരു ബ്രൗണും അതുപോലെ റെഡും എന്തൊക്കെയോ ഒരു കളറുകൾ, പേരില്ലാത്തൊരു പിന്നെ കച്ചറ കളറൊക്കെ ചേർന്നിട്ടുള്ളൊരു രീതി രൂപം കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇത് രണ്ടും. അപ്പോൾ ഇനി ഇതിനെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തില്ലേ, നമ്മുടെ ഫാമിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞില്ലേ, അത് ഈ ഫീമെയിലിൻ്റെയും ഇതിൻ്റെയും കുഞ്ഞുങ്ങളാണ്. വേറെയുണ്ട് ജോഡികൾ, ഒരു 3 ജോഡി ഇതിനകത്തുണ്ട്, പക്ഷേ ഇവരെ രണ്ടുപേരെയും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ചില ആളുകൾക്ക് എല്ലാം കാണേണ്ടി വരുമല്ലോ, എല്ലാം ഇഷ്ടമായിരിക്കും കാണുന്നത്, ഇങ്ങനെയുള്ള ഐറ്റംസിനെയൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ക്രേഫിഷിനെ കണ്ടില്ല എന്നുള്ളൊരു നഷ്ടം വേണ്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ വേണമെങ്കിൽ വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യാം. പിന്നെ രണ്ട് പേരുള്ളതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒരെണ്ണം ഇങ്ങനെ ഉണ്ടോ കടിക്കുന്നുണ്ട്, അതുപോലെ ഈ കൈകൾ ഉപയോഗിച്ച് ഇങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഇവരെയും പിടിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുപോലെ വീഡിയോ വലിച്ചും കിട്ടുന്നില്ല, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ച് വീഡിയോകളൊക്കെ നമ്മൾ തുടർന്നും ചെയ്യുന്നതായിരിക്കും.